हरे कृष्णा ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം അല്ലെ, 4ാമത്തെ അധ്യായത്തിൽ എത്തി നമ്മള്. 3 ദിവസം കഴിഞ്ഞു, 4ാമത്തെ ദിവസമായി ഇന്ന് അല്ലെ. ഹരേ കൃഷ്ണ. 3 ദിവസം മനസ്സിലായോ? 3 അധ്യായം മനസ്സിലായി. ഇന്ന് 4ാമത്തെ അധ്യായം. ഇന്നലെ നമ്മൾ എന്താണ് കണ്ടത്? ഇന്നലെ 3ാമത്തെ അധ്യായത്തില് ഏത് യോഗ കണ്ടത്? യോഗം അല്ലെ, കർമ്മയോഗം. ഇന്നലെ കണ്ടത് കർമ്മയോഗം. ഇന്ന് അതീന്ദ്രിയ ജ്ഞാനം. ഇപ്പൊ കർമ്മയോഗം നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കർമ്മയോഗത്തിൽ എന്താണ് നമ്മൾ കണ്ടത്? കർമ്മയോഗം തുടങ്ങുന്നത് ഭഗവാന്റെ അർജുനന്റെ ഒരു സംശയത്തിലൂടെയായിരുന്നു അല്ലെ. കർമ്മയോഗം സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ എങ്ങനെയാണ് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു അർജുനൻ. കർമ്മയോഗം എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു. കർമ്മം എന്താണ്? ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതാണോ ഭക്തിയുടെ സേവനം ചെയ്യുന്നതാണോ, ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ളതെന്ന് പറഞ്ഞു തരാനായിട്ട് പറഞ്ഞു. അങ്ങനെയാണ് അധ്യായം സ്റ്റാർട്ട് ചെയ്തത് നമ്മള്. പിന്നെ ഭഗവാൻ അത് പറഞ്ഞു കൊടുത്തു. എന്താണ് ചെയ്യേണ്ടത്? കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കർമ്മം എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എന്തായാലും ചെയ്തേ പറ്റൂ, അല്ലാതെ നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും കൂടിയിട്ട് പറഞ്ഞു തന്നു. ഭഗവത് സേവനം ചെയ്യാ. പിന്നെന്താ പറഞ്ഞത് ഇന്നലെ 3ാമത്തെ അധ്യായത്തില്? എന്തൊക്കെയാ കണ്ടത് 3ാമത്തെ അധ്യായം? ഹരേ കൃഷ്ണ. കർമ്മമാണ് പ്രധാനം. ആശ്രമങ്ങൾ 4 ആശ്രമങ്ങളെ കുറിച്ച് പറഞ്ഞു. ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. കർമ്മം യജ്ഞഭാവേന ചെയ്യണം. അത് മെയിൻ ആയിട്ട് നല്ലൊരു കാര്യം പറഞ്ഞത് അതല്ലേ. നമ്മള് എങ്ങനെ യജ്ഞം, അത് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതായിരുന്നു? ജപിക്കണം എന്നുള്ളത് നമുക്ക് ഇന്നലെ പറഞ്ഞു. ആരൊക്കെ നാമം ജപിച്ചു? രാവിലെ സഹസ്രനാമമൊക്കെ ചൊല്ലി. സഹസ്രനാമം ചൊല്ലണല്ല, ഹരേ കൃഷ്ണ മഹാമന്ത്രം ആരൊക്കെ ജപിച്ചു ഇന്നലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. ഇപ്പൊ ഇന്നത്തോട്ട് ചെയ്യാം നമുക്ക്. ഇന്ന് രാവിലെ തന്നെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു സമയമുണ്ട്. കിട്ടുന്ന നേരത്ത് നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കാം. ജപമാല ജപമാലയിൽ ജപിക്കാം. കിട്ടുന്നവരെ നമുക്ക് അല്ലാതെ ജപിക്കാം. ഇപ്പൊ കയ്യുമ്മൽ കൗണ്ട് ചെയ്തിട്ടോ എങ്ങനെയായാലും നമുക്ക് ജപിക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നാമജപം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലെ, ഹരേ കൃഷ്ണ. കലിയുഗത്തില് നമുക്ക് ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിച്ചിരിക്കുന്നത്. അപ്പൊ കലിയുഗത്തില് നമ്മൾ ചെയ്യേണ്ട യജ്ഞം നാമജപാണെന്ന് പറഞ്ഞു. ഭഗവാൻ സ്വയം അവതരിച്ചിട്ട്, അതായത് ചൈതന്യ മഹാപ്രഭുവായിട്ട് 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അവതരിച്ചിട്ട് ഭഗവാനാണ് പറഞ്ഞു തന്നത് നമുക്ക് നാമം ജപിച്ചാൽ മതി, നിങ്ങൾ വിഗ്രഹാരാധനയും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, എന്ത് ചെയ്താൽ മതി? നാമം വിഗ്രഹാരാധന ചെയ്യണ്ട എന്നല്ല. പക്ഷെ വിഗ്രഹാരാധനയുടെ പ്രോബ്ലം എന്താണ്? അത് അത്രയും പ്യുവറായിട്ട് പരിശുദ്ധമായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് കലിയുഗത്തിൽ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, കാരണം നമുക്ക് കുറെ പോരായ്മകളുണ്ട്. കലിയുഗത്തിൽ ജനിച്ച നമുക്ക് കുറെ പോരായ്മകളുണ്ട്. അപ്പൊ അത് വെച്ചുകൊണ്ട് നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? നാമം ജപിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മള് നാമജപം നമ്മൾ തുടങ്ങാം. നാമം ജപിക്കുന്നത്, ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മാറ്റം വരും. നമ്മളൊരു ഒരു അഴുക്കുള്ള ഒരു പാത്രം കഴുകി വൃത്തിയാക്കണ പോലെയാണത്. നാമം ജപിക്കുന്നതിനനുസരിച്ച് അത് പെട്ടെന്ന് നല്ല തെളിച്ചുള്ള കണ്ണാടി പോലെ തിളങ്ങും. നാമം ജപിക്കുക. അപ്പൊ ആദ്യം നമുക്ക് പതുക്കെ പൊട്ടും ശീലമില്ലാത്തവരാണെങ്കിൽ കുറച്ച് തുടങ്ങി ഒരു മാലയിലേക്ക് എത്താം. 108 മണിയുള്ള 108 പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ള രീതിയിൽ എത്താം. അതും കഴിഞ്ഞിട്ട് 2 മാല എത്താം, 3 മാല എത്താം. നമ്മളെ 18 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോഴേക്കും 4 മാലയിലേക്ക് എത്താൻ നമുക്ക് നോക്കാം. ഒട്ടും ചെയ്യാത്തവര്, അല്ലാതെ ചെയ്യുന്നവര്
കൂട്ടിക്കൊണ്ടുവരാൻ നോക്കാം. അല്ലെങ്കിൽ 4 മാല, നമുക്ക് 4 മാല ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? സമാധാനം കിട്ടും. വേണോ? സമാധാനം വേണോ? സമാധാനം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കാം 4 മാല. കാരണം നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല അല്ലെ, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുള്ളവര്. അപ്പൊ ഭഗവാന്റെ നാമം നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് പറയുന്നത് 4 മാല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 108 × 4 400 8 4 32 432 പ്രാവശ്യം അല്ലെ. ഒരു ദിവസം നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ നമുക്ക് കിട്ടുന്നതാണ് സമാധാനം. മനസ്സമാധാനം വേണ്ടവര്, അത് വേണ്ടവര് 4 മാലയിലേക്ക് എത്താനായിട്ട് നോക്കുക. രാവിലെ 2 മാല ജപിക്കുക, വൈകുന്നേരം 2 മാല ജപിക്കുക. അപ്പൊ 4 മാലയിലേക്ക് എത്താലോ. അത് പതുക്കെ നമുക്ക് അപ്പൊ അതിലേക്ക് എത്താനായിട്ട് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നാമം ജപിക്കാന്നുള്ളത് നമ്മൾ ഇന്നത്തോട്ട് ഉറപ്പിച്ചു. ഇന്നത്തോട്ട് എല്ലാവരും നാമം ജപിക്കാനായിട്ട് തുടങ്ങും. മാല ഇല്ലെങ്കിലും കുഴപ്പമില്ല, അല്ലാതെ ജപിക്കാം. മാല കിട്ടുന്നവരെ അങ്ങനെ ജപിക്കാം. മാല കിട്ടുമ്പോ മാലമേൽ ജപിക്കാം. അപ്പോഴേക്കും നമുക്കൊരു ശീലമായിട്ടുണ്ടാവും. നാമം ജപിച്ചൊരു ശീലം വരും. അപ്പൊ നമുക്ക് പിന്നെ അത് കുഴപ്പമില്ല. അപ്പൊ നാമം ജപിക്കാനായിട്ട് തുടങ്ങാം. അപ്പൊ അതിനൊരു മന്ത്രം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൊല്ലുന്നതിന് മുമ്പ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുന്നേ ഒരു പഞ്ചതത്വ മന്ത്രം, അതായത് ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ 5 പേരെ നമസ്കരിക്കുന്നത്. അത് ആരൊക്കെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ ക്ലാസ്സിലെ? ഒന്ന് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, പിന്നെന്താണ് ചൈതന്യ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതാചാര്യർ. അദ്വൈതാചാര്യർ എന്ന് പറയുന്നത്, നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമന്റെ അവതാരാണ്. പിന്നെ വന്നിട്ട് അടുത്തത് ആരായിരുന്നു? ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കൃഷ്ണനാണ്. നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനാണ്. പിന്നെ അദ്വൈതാചാര്യർ എന്ന് പറയുന്നത് വിഷ്ണു ശിവനും കൂടിയിട്ടുള്ള രൂപാണ് അദ്വൈതാചാര്യർ അവതരിക്കുന്നത്. പിന്നെ ശ്രീ വാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷി. ഗദാധര പണ്ഡിത്ത് രാധാറാണി. അപ്പൊ ഈ 5 പേര് ാണ് നമ്മൾ എന്ത് ചെല്ലുന്നത്? ഈ മന്ത്രം ചൊല്ലാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും നാമം ജപിക്കാനായിട്ട് നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട്. ബാക്കി നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ നിങ്ങൾ ചൊല്ലിക്കോളൂ, അതൊക്കെ ആ സൈഡിൽ കൂടെ നടന്നോട്ടെ. അപ്പൊ നമ്മള് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പൊ ഈ മന്ത്രം കൂടി നമുക്ക് ചൊല്ലാൻ നോക്കാം. അപ്പൊ അരമണിക്കൂറാണ് ഏകദേശം നമുക്കൊരു 4 മാല ജപിക്കണമെങ്കിൽ വരുന്നത്. അപ്പൊ 4 മാല പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യാം? ഒരു മാലയെങ്കിലും നമുക്ക് ചെയ്യാൻ നോക്കാം. ഒരു മാല എന്ന് വെച്ചാൽ 108 മുത്തുള്ള 108 പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഏകദേശം ഒരു 10 മിനിറ്റ് ആദ്യമായിട്ട് ചെയ്യുമ്പോ വരും. പിന്നെ അത് നമുക്ക് സമയം കുറഞ്ഞു വരും. അതിന് എല്ലാവരും ശ്രമിക്കുക. ഏത് സമയത്തും നമുക്ക് ചൊല്ലാം. കാരണം അതാണ് വേദമന്ത്രത്തിന്റെ ഇതിന്റെ പ്രത്യേകത. കാരണം വേദമന്ത്രം ആകുമ്പോൾ നമുക്ക് ആ നിഷ്ഠ അനുസരിച്ച് ചെയ്യണം. പക്ഷെ ഇതില് നമുക്ക് അത് പാലിക്കണമെന്നില്ല. നമുക്ക് എവിടെയും ഇരുന്ന് എപ്പോ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ നാമജപം ഇന്നലെ തുടങ്ങാത്തവർ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാം. നാമം ജപിക്കാനായിട്ട് നമുക്ക് തുടങ്ങാം. അതല്ലെങ്കിൽ നമ്മൾ എന്താ സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക്, കാരണം വെച്ചാൽ ഈ ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയും തോറും മറ്റുള്ള കാര്യങ്ങളും കൂടി ചെയ്ത് ഇടയിൽ കൂടെ പോകണം നമ്മൾ. അതല്ലെങ്കിൽ നമുക്ക് കുറച്ചെത്തുമ്പോ ഒരു മടി വന്നു തുടങ്ങും. ഇത് കേറണോ ക്ലാസ്സിൽ, ഇന്ന് നിർത്തിയാലോ എന്നൊക്കെ തോന്നും. അപ്പൊ ഈ നാമം കൂടി ജപിച്ചു വരുമ്പോ തന്നെ ഭഗവാനെ കുറിച്ച് പിന്നെ നമ്മൾ ആ രുചി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് ഭഗവാനെ കുറിച്ച് നമ്മൾ ഭഗവാനെ നാമം ജപിക്കുമ്പോ എന്താണ്, നമ്മൾ അത്രയും സമയം കൂടി നമ്മൾ അത് ആലോചിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ക്ലാസ് കഴിഞ്ഞ് നമ്മളിത് അടച്ചു വെച്ചു, പിന്നെ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്, നമ്മൾ അതിലേക്ക് പോയി പിറ്റന്നാൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് പിന്നെ നമുക്ക് ഇന്ന് ക്ലാസ്സിൽ കയറണം. കാരണം ബാക്കി ഫുൾ ഡേ നമ്മൾ വേറെ കാര്യങ്ങളിലായിരിക്കും. അപ്പൊ അതിന് കുറച്ച് സമയം കൂടി നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പൊ നമുക്ക് കുറച്ചും കൂടി നമ്മളുടെ ഉള്ളിൽ ആ ഒരു അറ്റാച്ച്മെന്റ് നിൽക്കും, ഫീൽ ചെയ്യും അല്ലെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ളവരെ പറ്റി കൂടുതൽ കേൾക്കാൻ നമുക്ക് ഇഷ്ടമാണല്ലോ എപ്പോഴും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാ, ഈ ഒരു അടുപ്പം കൂട്ടിക്കൊണ്ടിരിക്കുക ഭഗവാനായിട്ടുള്ള. അപ്പൊ ഈ 1 മണിക്കൂർ ഭഗവാനെ കുറിച്ച് ക്ലാസ്സിൽ കേട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് സമയത്തും ചെയ്യാം. നമുക്ക് നാമം മാലില്ലാതെ തന്നെ നമ്മളിപ്പോ ജോലി ചെയ്യുമ്പോഴൊക്കെ നമുക്ക് വെറുതെ ഭഗവാന്റെ നാമം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാം. നമുക്ക് പറ്റുന്ന പോലെ അത് സാധിക്കാന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണ്. എപ്പോഴും നമുക്ക് ഭഗവാന്റെ നാമം മനസ്സിൽ ചൊല്ലാൻ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യമാണ് അതൊക്കെ. അങ്ങനെ നമ്മൾ ചെയ്യും. എന്തായാലും നമുക്ക് ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ അത് ഒന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നല്ലേ. പിന്നെ വേറെ എന്താ നമ്മൾ പറഞ്ഞത് ഇന്നലെ? സത്യയുഗത്തെ അതിലൊരെണ്ണത്തില് യജ്ഞം പറഞ്ഞു. പിന്നെ വന്നിട്ട് അർജുനൻ എന്താണ് പറഞ്ഞത് ലാസ്റ്റ്? പിന്നെ അർജുനൻ ചോദിക്കണ്ടായിരുന്നല്ലേ, എന്തുകൊണ്ടാണ് പാപം ചെയ്യുന്നതെന്ന് ചോദിച്ചു. അർജുനൻ ചോദിക്കണ്ടായിരുന്നു അല്ലെ, എന്തുകൊണ്ടാണ് ഈ ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ ഈ തെറ്റ് ചെയ്തു പോകുന്നതിന്റെ കാരണം എന്താണ് പറഞ്ഞത്? എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു? കാമമാണെന്ന് പറഞ്ഞു. അതിന്റെ കാരണം കാമമാണെന്ന് പറഞ്ഞു. അപ്പൊ ആ കാമത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ പറഞ്ഞു. അതിനെ നമുക്ക് എങ്ങനെയാണ് മാറ്റാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു നമ്മള്.
ഭഗവാനിലേക്ക് എൻഗേജ് ചെയ്യുക. നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാനിലേക്ക് എൻഗേജ് ചെയ്യിച്ചാലാണ് നമുക്ക് ഇതൊക്കെ മാറ്റാനായിട്ട് സാധിക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മള് ആ ഒരു പിക്ചർ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ, ഒരു തേര് 5 കുതിരകള് അല്ലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ 5 ഇന്ദ്രിയങ്ങളാണ് 5 കുതിരകൾ എന്ന് പറഞ്ഞു. അതിന്റെ കടിഞ്ഞാൺ ആരായിരുന്നു? മനസ്സ്, ബുദ്ധി, മനസ്സ്. പിന്നെ അതിന്റെ പുറത്ത് ആരായിരുന്നു? കടിഞ്ഞാൺ പിടിച്ചിരിക്കുന്നത് ആരാണ്? ആത്മാവ്. കടിഞ്ഞാൺ പിടിച്ചിരിക്കുന്നത് ആരാണ്? ബുദ്ധി. ബുദ്ധിയാണ് പിടിച്ചിരിക്കുന്നത് അല്ലെ. തേരിൽ ഇരിക്കുന്നത് ആരായിരുന്നു? അതാണ് ആത്മാവ്. ആത്മാവാണ്. കടിഞ്ഞാൻ പിടിച്ചിരിക്കുന്നത് ബുദ്ധിയുടെ കയ്യിലായിരുന്നു. ആ കടിഞ്ഞാനാണ് മനസ്സ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിയന്ത്രിക്കുക, ബുദ്ധിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ബുദ്ധിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ബുദ്ധി എന്ത് ചെയ്യും? മനസ്സിനെ കൺട്രോൾ ചെയ്യും. ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യും? നല്ല രസമുള്ള ഒരു ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ നമ്മളെ 5 ഇന്ദ്രിയങ്ങളിൽ നാവ് ആ വഴിക്ക് പോകും, ആ കുതിര അങ്ങോട്ട് പോകും. നല്ല ഭംഗിയുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കണ്ണ് അങ്ങോട്ട് പോകും. അപ്പൊ ഈ 5 ഇന്ദ്രിയങ്ങൾ 5 സ്ഥലത്തേക്ക് പോകും. മനസ്സ് എന്ത് ചെയ്യും? ഇവരെ പിന്നാലെ പോവുകയും ചെയ്യും അല്ലെ. നമ്മളെ മനസ്സിൽ തോന്നുന്ന അനുസരിച്ച് ഈ ഇന്ദ്രിയങ്ങൾ നമ്മുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അതനുസരിച്ചാണല്ലോ ഇന്ദ്രിയങ്ങൾ പോകുന്നത്. അപ്പൊ ഈ ബുദ്ധി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് മാറ്റം നമുക്ക് സംഭവിക്കും അല്ലെ. നമുക്കത് അതിൽ നിന്ന് മാറാനായിട്ട് സാധിക്കും. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യാ? ബുദ്ധിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. എങ്ങനെയാ സാധിക്കുക? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മള് അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്ന് പറയാം. നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ കൃഷ്ണാവബോധത്തില് വ്യാപരിപ്പിക്കുക. അതായത് ഭഗവാന്റെ സേവനങ്ങളിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് എൻഗേജ് ചെയ്യിക്കുക. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ നടക്കുന്നത്. അതാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തില് കണ്ടത്. ഇതാണ് മെയിൻ ആയിട്ട് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ 3-ാമത്തെ അധ്യായം മനസ്സിലായല്ലോ അല്ലെ. ഈ 3 അധ്യായങ്ങള്. ഇനി അധ്യായം 4ലേക്ക് കടക്കാണ് നമ്മൾ ഇന്ന്. അധ്യായം 4 ജ്ഞാനയോഗം. അപ്പൊ ഇന്നലെ നമ്മള് കർമ്മയോഗം കഴിഞ്ഞു. ഇന്ന് നമ്മൾ ജ്ഞാനയോഗം അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനം. ഇപ്പൊ ഇതിലൊക്കെ നമ്മൾ എന്ത് പറയുന്നുണ്ട്? യോഗം അല്ല, യോഗം എന്ന് പറയുന്നുണ്ട്. യോഗം എന്ന് വെച്ചാൽ എന്താണ്? യോഗം യോഗം എന്ന് വെച്ചാൽ എന്താണ്? യോഗം കേട്ടിട്ടുണ്ട് നമ്മൾ അല്ലെ. യോഗം എന്ന് വെച്ചാൽ എന്താണ്? യോഗ യോഗ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. യോഗം എന്ന് വെച്ചാൽ കേട്ടിട്ടുണ്ടോ? യോഗം എന്ന് പറഞ്ഞ അവസ്ഥ. യോഗം എന്ന് വെച്ച അവസ്ഥ. ഒരുമിപ്പിക്കുന്നത്. അതെ, യോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിച്ചേർക്കുക അല്ലെങ്കിൽ ഒരുമിക്കാന്ന് പറയും. പക്ഷെ യോഗം എന്ന് വെച്ചാല് ഭഗവാനുമായിട്ട് കൂടിച്ചേർക്കുക. യോഗം ബന്ധിപ്പിക്കുക. ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാം. കണക്ട് ടു ഗോഡ്. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുക. അപ്പൊ അതായത് നമ്മളിപ്പോ ഇന്നലെ കർമ്മയോഗം, കർമ്മം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യിക്കുന്നു. ഇപ്പൊ ജ്ഞാനയോഗം, ജ്ഞാനം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അതായത് ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്. അത് ആരെ കുറിച്ചുള്ള അറിവായിരിക്കണം? ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അപ്പൊ അതിനെ ജ്ഞാനയോഗം. അപ്പൊ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അതിനെ നമുക്ക് എന്ത് പറയാം? യോഗം എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാല് എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം. അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ളത് അല്ലെ. അതീന്ദ്രിയം എന്ന് പറയുന്നതാണ് നമ്മുടെ ഇന്ദ്രിയത്തിന് അപ്പുറത്തുള്ളത്. അത് ആരെ കുറിച്ചുള്ള അറിവായിരിക്കും? ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് 4-ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാഗവേ ബ്രവീത്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ്, സനാതനമായ ഈ യോഗത്തെ സനാതനമായിട്ടുള്ള ഈ യോഗത്തെ പണ്ട് ഞാൻ ആർക്ക് ഉപദേശിച്ചിരുന്നു? സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഉപദേശിച്ചിരുന്നു. ആരോടൊക്കെയാണ് ഉപദേശിച്ചു കൊടുത്തത്? ആദ്യം സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഉപദേശിച്ചു കൊടുത്തിരുന്നു. വിവസ്വാൻ അത് ആർക്ക് പറഞ്ഞു കൊടുത്തു? മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് പറഞ്ഞു കൊടുത്തു. മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറയുമ്പോൾ ആ സെന്റൻസിന് വല്ല പ്രത്യേകത നമുക്ക് തോന്നുന്നുണ്ടോ? സൂര്യദേവനായ വിവസ്വാൻ. അതിന് ഞാൻ ഒന്നും കൂടി ഉദാഹരണം പറഞ്ഞ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ അതിന്റെ അർത്ഥം വരുന്നത്? നമുക്ക് അതായത് സൂര്യദേവൻ എല്ലാം ഓരോ പേരിൽ അറിയപ്പെടുന്നത്.
സൂര്യൻ അതെ, വിവസ്വാൻ സൂര്യദേവൻ ഒരു സ്ഥാനമാണ് അല്ലെ. ഇപ്പൊ പ്രധാനമന്ത്രിയായ സ്ഥാനമാണ്. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആ പ്രധാനമന്ത്രി ഇന്ന് നരേന്ദ്രമോദിയാണ്, നാളെ വേറെ ആരെങ്കിലും ആകാം, ഇന്നലെ വേറെ ആരോ ആയിരുന്നു. ആ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആ ഒരു പൊസിഷനാണ്, ആ ഒരു സ്ഥാനമാണ്. അതേപോലെ തന്നെ ഇവിടെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറഞ്ഞാല് അന്നത്തെ സൂര്യദേവന്റെ പേരാണ് എന്ത്? വിവസ്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. വിവസ്വാൻ എന്ന് പറയുന്നത് ആ സൂര്യദേവന്റെ പേര്. സൂര്യദേവൻ എന്ന് പറയുന്നതും ശിവൻ, സൂര്യൻ, ഗണപതി ഇതൊക്കെ പറയുന്നത് എന്താണ്? ഇതൊക്കെ സ്ഥാനങ്ങളാണ്. അവരുടെ പേരുകൾ വേറെ എന്തോ ആണ്, പക്ഷെ ഇതൊക്കെ എന്താണ്? ഒരു സ്ഥാനമാണ്, നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അന്ന് വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു ഇഷാഖുവിന് ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ ആദ്യമായിട്ട് അർജുനനല്ല ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. ഇതിനു മുന്നേ ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു? വിവസ്വാന് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ ഭഗവാൻ അർജുനന് വീണ്ടും പറഞ്ഞു കൊടുക്കേണ്ടി വന്നത് എന്ന് ഇവിടെ പറയാണ്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ഈ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പോ എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുക്കാൻ കാരണം? അങ്ങനെ ആ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം അത് രാജർഷികള് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. രാജർഷികള് ഋഷിമാര്, ഋഷി തുല്യരായിട്ടുള്ളവരൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെന്ത് സംഭവിച്ചു? കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയി. അത് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് ഭഗവാൻ ഇത് വീണ്ടും അർജുനന് പറഞ്ഞു കൊടുക്കേണ്ടി വന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്നുള്ളത് അല്ലെ. നമുക്ക് നമ്മള് എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്തിലൂടെ? ഭഗവത്ഗീതയിലൂടെ. അപ്പൊ ഭഗവാൻ വിവസ്വാൻ ഇത് പറഞ്ഞു കൊടുക്കാൻ കാരണം എന്താണ്? ഇവരൊക്കെ ഭരണകർത്താക്കളായിട്ടുള്ള നേതാക്കന്മാരായിരുന്നു അല്ലെ, രാജാക്കന്മാരാണ് ഇവരൊക്കെ. ഇവർക്കൊക്കെ ഗ്രഹത്തിലുള്ള നിവാസികളുടെ സംരക്ഷണത്തിനും അവരുടെ ഇതേപോലെ തന്നെ ഈ എന്താ പറയാ, അവരെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത് വളരെ സഹായകമായിരിക്കും അവർക്ക്. അതുകൊണ്ടാണ് ഈ തരത്തിലുള്ള ശാസ്ത്രങ്ങൾ ആർക്ക് പറഞ്ഞു കൊടുത്തത്? ഈ വിവസ്വാനൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഇത് നഷ്ടപ്പെട്ടപ്പോ എന്താ സംഭവിക്കുന്നത്? ഈ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരെന്ത് നടത്തിയിരുന്നത്? അവര് ഭരണം നടത്തിയിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ശാസ്ത്രം നഷ്ടപ്പെട്ടു കഴിഞ്ഞല്ലോ, നമുക്ക് എന്തില്ലാതെ വരാണ്? നമുക്കൊരു എന്താ പറയാ, മാർഗനിർദ്ദേശം നൽകാനായിട്ട് ഒരു ശാസ്ത്രം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പൊ എന്താണ്? തോന്നിയ പോലെ അല്ലെ, നമുക്ക് ഇഷ്ടമുള്ള പോലെ ആയിരിക്കും പിന്നെ നമ്മൾ ഭരണം നടത്തുന്നത്. ആ ഒരു ശാസ്ത്രം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു. അപ്പൊ ഭഗവാൻ പിന്നെന്താണ് അർജുനന് പറഞ്ഞു കൊടുത്തു. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ ഒരു ഗ്യാപ്പ് വരാണ് ചെയ്യുന്നത്. അവിടെ ഒരു ഗ്യാപ്പ് വന്നപ്പോ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ എന്ത് ചെയ്യും? നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ തുടങ്ങും. നമ്മളെ രീതിയിൽ, നമ്മളുടെ അഭിപ്രായം അനുസരിച്ച്, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുക്കാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പൊ ആ ഗുരുശിഷ്യ പരമ്പര നമ്മൾ പറഞ്ഞ പരമ്പരയിലൂടെ വന്നതാണ്. പരമ്പര നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ ഗുരുശിഷ്യ പരമ്പര പറയാണ്. ഫസ്റ്റ് ഭഗവാൻ കൃഷ്ണൻ ആർക്കാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്? ബ്രഹ്മാവിനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ബ്രഹ്മാവ് നാരദ മഹർഷി വ്യാസ മഹർഷിക്ക്, വ്യാസൻ മധ്വാചാര്യർക്ക്, അങ്ങനെ വന്നിട്ടാണ് നമ്മൾ പറഞ്ഞു ഇന്നലെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചത് ഭഗവാൻ. 22ാമത്തെ ആചാര്യനായിട്ടാണ് ആര് വരുന്നത്? ചൈതന്യ മഹാപ്രഭു വരുന്നത്. അത് കഴിഞ്ഞ് നമ്മള് ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ, ശ്രീല പ്രഭുപാദർ, അദ്ദേഹം 32ാമത്തെ ആചാര്യനായിട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനെ ഈ ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഒരു ജ്ഞാനം ആണ് നമ്മളിപ്പോ മനസ്സിലാക്കണം ഈ പറഞ്ഞ ശാസ്ത്രങ്ങളെല്ലാം തന്നെ. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കണം ഇത് പഠിക്കേണ്ടത്? ഈ ശാസ്ത്രങ്ങള് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല നമുക്ക് പഠിക്കേണ്ടത്. നമുക്ക് എത്ര അറിവുണ്ടെങ്കിലും, നമുക്ക് എത്ര ബുദ്ധി ഉണ്ടെങ്കിലും, ഒരു ഗുരുവിലൂടെ കേൾക്കുമ്പോൾ മാത്രമേ നമുക്കത് ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടും ഒരു ഗുരു പറഞ്ഞു തരുന്നതും തമ്മിൽ അവിടെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആരുടെ സഹായം വേണം? ഒരു ഗുരുവിന്റെ സഹായം വേണം. അപ്പൊ ഒരു ഗുരു പരമ്പരയിലൂടെ, ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ആചാര്യനിൽ നിന്ന് വേണം നമ്മൾ എന്ത് മനസ്സിലാക്കാൻ? നമ്മൾ ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങള് മനസ്സിലാക്കാൻ. ഇപ്പൊ ഇവിടെ അതിന്റെ ഒരു പിക്ചർ കാണുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു
എന്താ പറയാ ഫ്രൂട്ട്സിന്റെ ഒരു മരം, ഒരു മാവാണെന്ന് വിചാരിക്കുക. അതിൽ കുറെ മാങ്ങകളുണ്ട്, നല്ല പഴുത്ത് നിൽക്കുന്ന മാങ്ങകളാണ്. അത് പൊട്ടിച്ച് താഴെ വീണിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതെന്താണ്, അത് കേടായി പോകും അല്ല, സ്വാഭാവികമായിട്ടത് ഷേപ്പ്ലെസ് ആയിട്ട് കേടായി പോകും. അതേ സ്ഥാനത്ത് ആ മരത്തിൽ ഒരാൾ കയറി അത് പൊട്ടിച്ച് അത് അടുത്ത ആൾക്ക് കൈമാറി കൊടുക്കുകയാണെങ്കിലോ എങ്ങനെയാണ് ആ വൃക്ഷത്തിൽ നിൽക്കുന്നത് അതേ പടി നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതേപോലെയാണ് ഈ പരമ്പരയിലൂടെ നമുക്ക് കിട്ടുന്ന ഈ ഒരു ജ്ഞാനം എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ എന്താണോ പറഞ്ഞു കൊടുത്തത് അത് അതേപടി നമ്മളിലേക്ക് ഈ ചങ്ങല പോലെ അത് ശരിക്കും ഓരോരുത്തരിലേക്ക് കൈമാറി നമ്മൾക്ക് കിട്ടാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് അവിടെ ഒരു ഗ്യാപ്പ് വന്നപ്പോ ഭഗവാൻ എന്ത് ചെയ്തു, അത് അർജുനന് പറഞ്ഞു കൊടുത്തത് ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതൊരു ശാസ്ത്രം വിവസ്വാന് പറഞ്ഞു കൊടുത്തു. പക്ഷെ അതിനുശേഷം അതിന് നഷ്ടപ്പെട്ടു പോയപ്പോ ഭഗവാൻ പിന്നെ ആരെ തെരഞ്ഞെടുക്കാണ്, ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാൻ അർജുനനെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അർജുനനെ തെരഞ്ഞെടുക്കാൻ കാരണം, സ ഏവായം മയാ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അർജുനനെ തെരഞ്ഞെടുത്തത്, നീ എന്റെ ഭക്തനാണ്, നീ എന്റെ മിത്രമാണ്. അപ്പൊ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ഈ ശാസ്ത്രം പറഞ്ഞു കൊടുക്കാനായിട്ട് തെരഞ്ഞെടുക്കുന്നത്. കാരണം ഈ അതീന്ദ്രിയമായ ജ്ഞാനം ഗ്രഹിക്കാനായിട്ട് ആർക്ക് കഴിവുണ്ട്, അർജുനന് അതിനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഭഗവാൻ അർജുനൻ അത് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗുപ്തമായ ജ്ഞാനം, രഹസ്യമായ ജ്ഞാനമാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം രണ്ട് തരത്തിലാണ് നമ്മൾ മനുഷ്യർ, ഒന്നില്ലെങ്കിൽ അസുരന്മാരായിരിക്കും അല്ലെങ്കിൽ ഭക്തന്മാരായിരിക്കും. അസുരന്മാർക്കാണ് ഇത് കിട്ടിയെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, പക്ഷെ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഭക്തനായ അർജുനനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ജ്ഞാനത്തിന് നമുക്ക് എന്താ പറയുക, നമുക്ക് ഇതേപോലെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. പക്ഷെ അസുരന്മാരുടെ കയ്യിലാണ് കിട്ടുമെങ്കിൽ നമുക്കറിയാം അല്ലെ, അതായത് നമ്മുടേതായ കാഴ്ചപ്പാടായിട്ട് മാറും. പിന്നെ നമ്മൾ നമ്മുടേതായ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി അസുരന്മാരല്ലെങ്കിൽ എന്ന് പറയുന്നത് ആരാണ്, അപ്പൊ ധർമ്മശാസ്ത്രം അനുസരിച്ച് പ്രവർത്തിക്കുന്നവര് ഭഗവാന്റെ ഭക്തന്മാർ, അല്ലെങ്കിൽ ആ ധർമ്മികൾ, ധർമ്മം അനുഷ്ഠിക്കുന്നവർ, പാലിക്കുന്നവരെന്ന് പറയാം. ആ ധർമ്മത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും ആര്, ആ ശാസ്ത്രത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആസുരിക സ്വഭാവത്തിലുള്ളവരെന്ന് പറയുന്നത്. അപ്പൊ അവരൊരിക്കലും എന്താ ചെയ്യില്ല, ഭഗവാനെ വിശ്വസിക്കില്ല, ഭഗവാനെ ആരാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് അത് കിട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല അല്ലെ. പിന്നെ അപ്പൊ ഭഗവാൻ അർജുനൻ എന്താ ചോദിക്കുന്നത്, അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതാദിജാനീയം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്ന ഭഗവാന്റെ അടുത്ത്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അർജുനൻ നോക്കുമ്പോ അർജുനനും ഭഗവാനും എപ്പോഴാണ്, ഇപ്പൊ ഏത് സമയമാണ് നടക്കുന്നത്, ഇത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഏത് യുഗാണ്, ദ്വാപര യുഗത്തിലാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ആ യുഗത്തിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പൊ സൂര്യദേവൻ എന്താ പറയുന്നത്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പാണ് ജനിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഭഗവാൻ എങ്ങനെയാണ് ആ സമയത്ത് വിവസ്വാന് ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണെന്നാണ് ആര് സംശയം ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കുന്നത്. ഇവിടെ അർജുനൻ ആരാണ് ഇപ്പൊ, അർജുനൻ ആരാണ് ഇപ്പൊ ഭഗവാന്റെ ഭക്തനും മിത്രവും, ശിഷ്യനാണ്. ഭക്തനും മിത്രാണ്, ശിഷ്യനാണ്. ഇപ്പൊ ശിഷ്യൻ ഒരു ഗുരുവിനോട് അങ്ങനെ സംശയം ചോദിക്കാൻ പാടുണ്ടാവോ, കാരണം ഗുരു പറയുന്നത് അതേപടി അനുസരിക്കുന്നവനായിരിക്കും അല്ലെങ്കിൽ വിശ്വസിക്കുന്നവനായിരിക്കണം ശിഷ്യൻ. പക്ഷെ അർജുനൻ എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്, അർജുനൻ ആ ഭഗവാനെ കുറിച്ച്, അതായത് ഈ ഭഗവത്ഗീത, അർജുനൻ എന്താണ് ശരിക്കും മുക്താത്മാവാണ്, അർജുനൻ എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഭഗവാൻ എന്താ ചെയ്യുന്നത്, ഋഷികേശനാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ആർക്കറിയാം, ഭഗവാന് സാധിക്കും. അപ്പൊ ഭഗവാൻ അർജുനനെ എന്താക്കിയിട്ട് മാറ്റാണ് ഇവിടെ, ശരിക്കും അർജുനനെ കൊണ്ട് ഇങ്ങനെ സംശയങ്ങൾ ചോദിപ്പിക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണിത്, നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ട് അർജുനനെ കൊണ്ട് ഇങ്ങനെ സംശയങ്ങൾ ഭഗവാൻ ചോദിപ്പിക്കുകയാണ് ഇവിടെ.
അപ്പോ അർജുനൻ ഇങ്ങനെ ഒരു സംശയം ചോദിച്ചാല് ഭഗവാൻ അതിന് ഉത്തരം പറയും. അതായത് ഭഗവാനെ കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പറയിപ്പിക്കുകയാണ്. വേറെ ആരും പറയാതെ, അർജുനൻ പറയാതെ ആധികാരികമായിട്ട് ഭഗവാനെ കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ ജന്മത്തിന്റെ രഹസ്യം ഭഗവാനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ആരിവിടെ ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദാത പരം തപ. ശ്രീ ഭഗവാനുവാച, ഭഗവാൻ എന്താ പറഞ്ഞത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, ശത്രുക്കളെ കീഴടക്കുന്നവനെ അർജുനനോട് പറയാണ്, കാരണം എനിക്കും നിനക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, നമുക്ക് രണ്ടു കൂട്ടർക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ എന്താണ് കുഴപ്പം? നിനക്കതൊന്നും ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർക്കാനായിട്ട് കഴിയും എന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഒരേ ഒരു വ്യത്യാസം പറയുന്നത് അതാണ്, നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കും എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറയാണ്. കാരണം കുറെ ജന്മങ്ങൾ കഴിഞ്ഞു, പക്ഷെ എന്താണ് സംഭവം? നിനക്ക് അതൊന്നും ഓർമ്മിക്കാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന് ജനനമില്ല, ഭഗവാന് മരണമില്ല. ഭഗവാൻ എങ്ങനെയാണ്? അതീന്ദ്രിയനാണ്. അതുകൊണ്ട് സാധിക്കുന്നില്ല. ഭഗവാൻ ജനനവും ഇല്ല മരണവും ഇല്ല. അപ്പൊ എന്താണ്? ഭഗവാൻ എല്ലാതും അറിയാനായിട്ട് സാധിക്കും, പക്ഷെ നിനക്ക് അതൊന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ എന്താണ്? ഭഗവാൻ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് അല്ലെ, അനേകം എന്തെന്ന് പറയുക, അദ്വൈതം അച്യുതം അനാദി അനന്തരൂപം ആദ്യം പുരാണം പുരുഷം നവ യൗവനം ച വേദേഷു ദുർലഭ അദുർലഭ ആത്മഭക്തോ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി എന്ന് പറയുന്നത്. ആദിപുരുഷനാണ്, അച്യുതനാണ്, നിരപേക്ഷകനാണ്, പിന്നെ തുടക്കമില്ലാത്തവനുമാണ്, പ്രായം കൂടിയവനും അനന്ത രൂപങ്ങളോട് കൂടിയവനും നവയൗവനനാണ് ഭഗവാൻ എന്നാണ് എന്തിൽ പറയണത്? നമ്മളെ ബ്രഹ്മസംഹിതയില് ഭഗവാനെ കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ എത്രേ ജന്മങ്ങൾ കഴിഞ്ഞു പോയാലും ഭഗവാൻ പറയാണ്, അർജുനന് ഇതൊന്നും ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല, പക്ഷെ ഭഗവാൻ ഇതൊക്കെ ഓർക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്? അടുത്തതിലാണ് ഭഗവാൻ അത് പറയുന്നത്. അജോപി സന്നിവ്യായാത്മാ ഭൂതാനാമീശ്വരോപിസൻ പ്രകൃതിം സോമദിഷ്ടായ സംഭവ്യാമ്യാത്മമായയാ. കാരണം എന്തുകൊണ്ടാണ് ഓർക്കാൻ സാധിക്കുന്നത്? എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണു ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എനിക്ക് എന്തില്ല? എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല, ജീവജാലങ്ങളുടെ എല്ലാം അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ ജനിക്കല്ല, ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അവതരിക്കുന്നു. നമ്മളൊക്കെ ജനിക്കാന്നാ പറയല്ലേ, ഭഗവാൻ എങ്ങനെയാണ്? അവതരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന് പിറവിയില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ്? നമ്മുടെ ശരീരവും ഭഗവാന്റെ ശരീരവും തമ്മിലുള്ള വ്യത്യാസം ഇപ്പൊ എങ്ങനെയാണ്? ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരമാണ്, നമ്മുടെ ശരീരം എങ്ങനെയാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. നമുക്കത് മനസ്സിലായി. നമ്മുടെ ശരീരത്തിന് പലവിധ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. ജനിച്ച് നമ്മൾ എന്താ പറയാ, ശൈശവം വന്നു, ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, ഇങ്ങനെ പലവിധ മാറ്റങ്ങളിലൂടെ നമ്മളെ ശരീരം കടന്നു പോകും. പിന്നെ അതിനുശേഷം നമ്മളെ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുന്ന സമയമാകുമ്പോൾ നമ്മളെ ശരീരം നശിച്ചു പോകും. നമ്മളെ ശരീരത്തിന് മാറ്റം സംഭവിക്കും. ആ ശരീരം മാറുന്നതോടുകൂടി എന്ത് ചെയ്യാണ്? നമ്മുടെ ഓർമ്മയും ഇല്ലാതായിട്ട് മാറും. ആ ജീവാത്മാവിനാണ് നാശമില്ലാത്തത്. ആ ശരീരം നശിക്കുന്നതോടുകൂടി ആ ശരീരം, ജീവാത്മാവ് അതിൽ നിന്ന് പോയി അടുത്തൊരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ആ ശരീരത്തിലെ നമ്മളെ ഓർമ്മകൾ, ആ ശരീരത്തിൽ കൊണ്ടുള്ള എല്ലാ ഓർമ്മകളും നമുക്ക് എന്താണ്? നഷ്ടപ്പെട്ടു പോകാണ്. ആ ജീവാത്മാവ് ശരീരം മാറുന്നതോടുകൂടി ഈ ശരീരത്തിലെ എല്ലാ ഓർമ്മകളും അവിടെ, റയർ കേസുകൾ നമുക്ക് കേട്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും പറയുന്നത് എന്താണ്? ആ ശരീരം മാറുമ്പോൾ നമ്മുടെ ഓർമ്മയും ഇല്ലാതാവും. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായ ശരീരമാണ്. ഇപ്പൊ നമ്മളെ ശരീരം മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ബ്ലഡ് കാണാൻ പറ്റും, ഞരമ്പ് കാണാൻ പറ്റും, ഇതൊക്കെ കാണാൻ പറ്റും. ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? അതീന്ദ്രിയമാണ്. ആ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. എന്ന് മാത്രല്ല,
യുഗം തോറും ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ളത് പറയാണ്. അപ്പൊ ഭഗവാന്റെ അവതരണത്തെ കുറിച്ച് അല്ലെങ്കിൽ അവതാരത്തെ കുറിച്ച് എന്താ പറയണത്? ഭഗവാൻ ഒരിക്കലും പിറവിയില്ല, ഭഗവാന്റെ ശരീരത്തിന് നാശം നേരിടുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. എല്ലാ യുഗത്തിൽ, അതായത് യുഗം തോറും ഭഗവാൻ എന്താണ് അവതരിച്ചു കൊണ്ടേയിരിക്കുകയാണെന്ന് പറയാണ്. ഇനി എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സജാമ്യഹം. നമുക്ക് നന്ന് കേട്ട് പരിചയമുള്ള ഒരു ശ്ലോകം അല്ലെ. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ എപ്പോഴൊക്കെയാ അവതരിക്കുന്നത്? ധർമാചരണത്തിന് ക്ഷയം നേരിടുമ്പോ, ധർമ്മം ആചരിക്കാതെ വരുമ്പോ, ക്ഷയം നേരിടുമ്പോ, അല്ലെങ്കിൽ അധർമ്മം തഴച്ചു വളരുമ്പോ ഭഗവാൻ അവതരിക്കും. അപ്പോ എപ്പോഴൊക്കെയാ ഭഗവാൻ അവതരിക്കുന്നത്? എപ്പോഴാണോ ധർമ്മം ആചരിക്കാതെ വരുന്നത്, അല്ലെങ്കിൽ ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുമെന്ന് പറയാണ് ഇവിടെ. പല സമയത്തും കലിയുഗത്തിൽ നമുക്കറിയാം ഭഗവാന്റെ ഒരു അവതാരം, ചൈതന്യ മഹാപ്രഭു അല്ലാതെ ഒരു അവതാരം വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ആരാണ്? ഓർമ്മയുണ്ടോ? അറിയാവോ? ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ആണോ? ഭഗവാന്റെ കുറെ അവതാരങ്ങൾ, അതിൽ കലിയുഗത്തില് നമുക്ക് പറയാം ശ്രീബുദ്ധനായിട്ട്. എന്താ സംഭവം? എന്തുകൊണ്ടാ വന്നത്? അവിടെ ഹിംസ നമ്മൾ പറഞ്ഞത് എന്താണ്? കുറെ ഈ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങി? മൃഗങ്ങളൊക്കെ കൊല്ലാനായിട്ട് തുടങ്ങി അല്ലെ? നമ്മളെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മൃഗങ്ങളൊക്കെ കൊല്ലാൻ വേണ്ടി തുടങ്ങിയപ്പോ അതിനെതിർക്കാൻ വേണ്ടിയിട്ട് ഭഗവാനായിട്ട് ആരായിട്ട് അവതരിച്ചു? ശ്രീബുദ്ധനായിട്ട് അവതരിച്ചു. പിന്നെ നമുക്കറിയാം നരസിംഹ ഭഗവാനായിട്ട് അവതരിച്ചു. അങ്ങനെ ഓരോരോ സമയത്തും ഭഗവാൻ പല അവതാരങ്ങൾ എടുത്ത് ഭഗവാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്തായിരുന്നു? ധർമ്മത്തിന് ക്ഷയം നേരിടുക, അല്ലെങ്കിൽ അധർമ്മം തഴച്ചു വളരുമ്പോ ഭഗവാൻ എന്താണ്? ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചതും നമുക്കറിയാം. എന്തിനാ അവതരിച്ചത്? ഈ ഒരു പിക്ചർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഈ പിക്ചർ കണ്ടറിയാൻ പറ്റില്ലേ നമുക്ക്? എന്താണിത്? ദേവകി, അതായത് കംസനെ വധിക്കാനായിട്ട് അല്ലെ? ദേവകിയെ കൊണ്ട് പോകുന്ന സമയത്ത് കംസൻ അശരീരി കേക്കാണ്, ദേവകിയുടെ പുത്രൻ കംസനെ വധിക്കുന്നു. അപ്പോ കംസൻ പെട്ടെന്ന് എന്താണ്? ആ ഒരു ദേഷ്യത്തിലേക്ക് വരാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ പിക്ചർ. പിന്നെ കംസനെ വധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴാണോ ധർമ്മത്തിന് കോട്ടം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അധർമ്മം തഴച്ചു വളരുന്നത്, ആ സമയത്ത് ഭഗവാൻ അവതരിക്കും. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. 3 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. ഭഗവാൻ അവതരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. എന്തിനാണ് അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം. ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു ആർക്കാണ്? സർവഭൗമ ഭട്ടാചാര്യർക്ക് ദർശനം കൊടുക്കാണ്. ശ്രീരാമനായിട്ട് വന്നതും ശ്രീകൃഷ്ണനായിട്ട് വന്നതും സന്യാസി രൂപത്തിലിരിക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്. ഷഡ്ഭുജ രൂപത്തില്, 6 ഭുജത്തിലുള്ള രൂപത്തില് ദർശനം കൊടുക്കുന്നതാണ് ഈ കാണുന്ന ഈ പിക്ചർ. ഇനി ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം യോവേതി തത്വദാഹ തെക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ആർക്കാണോ ഭഗവാന്റെ ജന്മത്തെ കുറിച്ചും പ്രവർത്തികളെ കുറിച്ചുമുള്ള അത് എങ്ങനെ ഗ്രഹിക്കണം? അതീന്ദ്രിയമായ സ്വഭാവം ഗ്രഹിക്കുക. ഭഗവാന്റെ സാധാരണ രീതിയിലല്ല, അതീന്ദ്രിയനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് അവർക്ക് എന്തുണ്ടാവില്ല? ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവര് വീണ്ടും മരണശേഷം ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കുന്നില്ല. അവരെങ്ങോട്ട് പോകാണ്?
ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിച്ചേരും. എങ്ങനെയുള്ളവരാണ് എത്തിച്ചേരുന്നത്? ഭഗവാന്റെ ആ അതീന്ദ്രിയ സ്വഭാവം, ഭഗവാന്റെ ജന്മത്തെക്കുറിച്ചും ഭഗവാന്റെ പ്രവർത്തികൾ അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളെ കുറിച്ചും അതീന്ദ്രിയമായി ഗ്രഹിക്കുന്നവർക്ക് എന്താണ് സാധിക്കുന്നത്? അവർക്ക് പിന്നെ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അവര് ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോകാണ് ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുക, ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ ശരിയായ രീതിയിൽ ഗ്രഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും മരണശേഷം എന്ത് വരുന്നില്ല? ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അവര് ഭഗവാന്റെ ആ ശാശ്വതമായ ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകളെ കുറിച്ച് പറയുന്ന ഒരു കഥയാണ്. ദാമോദര മാസത്തിൽ നടക്കുന്ന ദാമോദര ലീലയാണ്. നമുക്കിത് ലാസ്റ്റ് നമുക്ക് പറയാം. പീതരാഘഭയ ക്രോധ മന്മയാമാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ ഭൂതാ മത്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പോ ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതരായി കഴിഞ്ഞാൽ, ഏതൊക്കെയാണ്? രാഗം, ഭയം, ക്രോധം. ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതരായി കഴിഞ്ഞാല് പിന്നെന്താണ്? ഭഗവാനിൽ തന്നെ ശരണം പൂകിയ അനേകം പേർക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയിട്ട് അവർക്ക് എന്താണ് സാധിക്കുന്നത്? ഭഗവാനില് ദിവ്യപ്രേമബദ്ധരാക്കാൻ സാധിക്കും. അപ്പൊ നമ്മള് എന്ത് 3 കാര്യം നമ്മളിൽ മാറണം? രാഗം, ഭയം, ക്രോധം. ഈ 3 കാര്യങ്ങള് നമ്മളിൽ നിന്ന് മാറിക്കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനിൽ ശരണം പൂകിയാല്, അതായത് ഭഗവാനെ കുറിച്ചായി ഒരു ജ്ഞാനം നേടാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനില് ദിവ്യപ്രേമബദ്ധരാകാനായിട്ട്, ഭഗവാനില് പ്രേമബദ്ധരാകാനായിട്ട്, ഭഗവാനോടായൊരു എന്താ പറയാ പ്രേമം ഉണ്ടാകാൻ അല്ലെങ്കിൽ ഒരു ഭക്തി ഉണ്ടാകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് കാര്യങ്ങൾ മാറ്റണം? രാഗം, ഭയം, ക്രോധം. ഈ 3 കാര്യങ്ങൾ. രാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖത്തിലുള്ള ഒരു ആസക്തി, അത് മാറ്റണം. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, അതിനോടുള്ള ഒരു ആസക്തി. നമ്മൾ ഭൗതിക ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് അത്യാവശ്യം ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങൾ നമുക്ക് എല്ലാം വേണം. പക്ഷെ അതിൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് അത് എന്തായിട്ട് മാറുന്നത്? ആസക്തിയായിട്ട് മാറുന്നത്. ആ ആസക്തി നമ്മൾ മാറ്റുക. പിന്നെ ഭയം മാറ്റുക. പിന്നെ ക്രോധം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലേ കോപം, ആ ക്രോധം മാറ്റി. ഈ 3 കാര്യങ്ങൾ നമ്മൾ മാറ്റി കഴിഞ്ഞാൽ, ആ 3ൽ നിന്ന് നമുക്ക് മോചിതനായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. കാരണം പിന്നെ നമുക്ക് മനസ്സിലാകാണ് നമ്മൾ ഒന്നുമല്ല, നമ്മളുടെ ആരാണ് നമ്മളുടെ എല്ലാത്തിന്റെയും അധിപൻ? ഭഗവാനാണെന്ന് മനസ്സിലാക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കും. ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഭഗവാനോട് നമുക്ക് ആരാധന വരാണ്, ഭഗവാനോട് നമുക്ക് ഭക്തി വരാണ്. അപ്പൊ അതിന് സാധിക്കണമെങ്കിൽ ഇത് 3 മാറ്റണം. നമ്മൾ രാഗം, ഭയം, ക്രോധം, ഇത് 3 നിന്ന് നമുക്ക് മോചിതനാകേണ്ടത് അത്യാവശ്യമാണ്. യേ യഥാമാം പ്രപദ്യന്തെ താം തഥൈവാപജാമ്യഹം മമാവത്മാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഭഗവാൻ എന്താ ചെയ്യണത്? ഏവർക്കും തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അതനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് എന്ത് തരുന്നത്? നമുക്ക് പ്രതിഫലം നൽകുന്നത്. അപ്പൊ നമ്മൾ ഏത് രീതിയിൽ ഭഗവാനെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നോ, നമ്മൾ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുന്നോ, അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് പ്രതിഫലം നൽകും. എല്ലാവരും എല്ലാവിധത്തിലും എന്ത് ചെയ്യാണ്? ഭഗവാന്റെ മാർഗത്തെ പിന്തുടരാണ് ചെയ്യുന്നത്. ഇപ്പൊ ഭഗവാന്റെ യശോദാമ്മ ഭഗവാനെ ഏത് രീതിയിലാണ് ആഗ്രഹിച്ചത്? ഭഗവാൻ ഒരു മകനായിട്ട്, ഭഗവാന്റെ ആ വാത്സല്യം അറിയാനായിട്ടാണ് ആഗ്രഹിച്ചത്. ഭഗവാന്റെ ആ വാത്സല്യ ഭാവം അല്ലെ. അപ്പൊ ആ യശോദാമ്മയ്ക്ക് ആ ഭാവത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. ഭഗവാൻ വന്നത്, ഭഗവാന്റെ ലീലകളും മുഴുവനും നടന്നത് എവിടെയാണ്? യശോദാമ്മയുടെ കൂടെ നിന്നിട്ടാണ് അല്ലെ. അപ്പൊ ആ ഒരു സമയത്ത് അപ്പൊ ഒരു എന്താ പറയാ, ആ യശോദാമ്മയുടെ ഒരു ഭാവത്തില് ഭഗവാനെ കെട്ടിയിടാൻ പോലും, നമ്മൾ ഈ പറഞ്ഞ ദാമോദര ലീലയില് എങ്ങനെയാണ് ഭഗവാൻ ഒരു ഒരലില് പിടിച്ച് കെട്ടിയിടുന്നുണ്ട്, ഭഗവാനെയാണ് കെട്ടുന്നത്. അത് യശോദാമ്മയ്ക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാനെ കാണുന്നത് ആ ഒരു ഭാവത്തിലാണ്, ആ ഒരു മമതാ വാത്സല്യ ഭാവത്തിലാണ് ഭഗവാൻ ആഗ്രഹിച്ചത്. അപ്പൊ അതനുസരിച്ച് ഭഗവാൻ ആ അമ്മയുടെ ഒരു ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ നിൽക്കുകയാണ് അവിടെ ചെയ്യുന്നത് അല്ലെ. പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ എന്താ പറയാ, നമ്മൾ വൃന്ദാവനത്തിലെ ഭഗവാന്റെ കൂട്ടുകാര് അവരെങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്? സുഹൃത്തായിട്ട്, സാഖ്യഭാവാണ് അല്ലെ. അവര് ഭഗവാനെ
ഭഗവാനാണെന്ന് ചിന്തിക്കുന്നില്ല അവരെങ്ങനെയാണ് ചെയ്യുന്നത്? ഭഗവാനായിട്ട് കളിക്കുന്നു, ഭഗവാനെ വഴക്ക് പറയുന്നു, തല്ലുപിടിക്കുന്നു, ആ രീതിയിലാണ് കൂട്ടുകാരുടെ ഒരു ഇത് വരുന്നത്. അപ്പൊ ആ ഒരു ഭാവം വേറെയാണ് അവിടെ വരുന്നത്. അതേപോലെ തന്നെ പിന്നെ ഏതാണ് രാധാറാണി, ഏത് ഭക്തിയാണ് അവിടെ വരുന്നത്? പ്രേമഭാവമാണ് വരുന്നത്. അപ്പൊ ഓരോരുത്തരും എങ്ങനെയാണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലമാണ് ഭഗവാൻ ഓരോരുത്തർക്കും നൽകുന്നത്. അപ്പൊ എല്ലാ വിധത്തിലും എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? ഭഗവാന്റെ മാർഗത്തെ പിന്തുടരുന്നുണ്ട്. ചാതുർവർണ്ണ്യമയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങള് നമ്മൾ ഇന്നലെ പഠിച്ചു. 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? ആ 3 ഗുണങ്ങള് രജോ ഗുണം, രജോ തമോ ഗുണം, ഗുണം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം അല്ലെ? 3 ഗുണങ്ങള്. ആ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തില് പിന്നെന്താണ്? ഗുണങ്ങളും പിന്നെ അതനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങള്. നമ്മൾ ഈ 3 ഗുണങ്ങളും അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മം. നമ്മൾ പറഞ്ഞു ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചാണ് എന്ത് വരുന്നത്? നമ്മുടെ പ്രവർത്തികൾ വരുന്നതെന്ന് അല്ലെ? അതിന്റെ അടിസ്ഥാനത്തില് അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ഈ മനുഷ്യ സമൂഹത്തിൽ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത്. ഭഗവാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. അതെങ്ങനെയാണ്? പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങളെയും അതനുസൃതമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെയും മുൻനിർത്തിയാണ് മനുഷ്യ സമൂഹത്തിൽ 4 വർണ്ണങ്ങള് ഭഗവാൻ സൃഷ്ടിച്ചത്. പക്ഷെ ഭഗവാനാണ് ഇത് സൃഷ്ടിച്ചതെങ്കിലും ഇതിന്റെ ഒന്നും എന്താ പറയണത്? അവ്യനായ ഞാനല്ല ഇതിന്റെ കർത്താവ് എന്നറിയുക. ഭഗവാൻ ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഭഗവാനാണ് ഇത് സൃഷ്ടിച്ചത്. ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ ഇതിന് അധീനനല്ല, അതീതനാണ്. പക്ഷെ ഇത് സൃഷ്ടിച്ചത് എങ്ങനെയാണ്? ഈ ഗുണങ്ങളുടെയും അതനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് മനുഷ്യ സമൂഹത്തിലെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല നമ്മൾ നടക്കുന്നത്. പക്ഷെ പൊതുവെ ഇത് സൃഷ്ടിച്ചത് അപ്പൊ എങ്ങനെയായിരുന്നു ഭഗവാൻ സൃഷ്ടിച്ചത്? കർമ്മോ ഗുണത്തിന്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ ഗുണകർമ്മ വിഭാഗ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില്. അപ്പൊ 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? വിമർശിക്കുന്നവര് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നൊക്കെ പറയാറുണ്ട്. ഇത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാത്ത ആൾക്കാർ ഈ ഗുണകർമ്മ വിഭാഗശഃ എന്നുള്ളത് മനസ്സിലാക്കാതെ ഭഗവത്ഗീത ജാതിയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുള്ള ഒരു കാര്യമുണ്ട്. അതെ അതെ അതെ, അത് വലിയൊരു സംഭവം പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സബ്ജക്ട് തന്നെ ആയിരുന്നു അല്ലെ? കാരണം അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടത് വലിയൊരു സബ്ജക്റ്റ് ആയിരുന്നു ആദ്യം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഗുണകർമ്മ വിഭാഗശഃ അല്ലെ? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞപ്പോ ഈ 4 വിഭാഗങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇതാണ് 4 വിഭാഗങ്ങളായിട്ട് ഭഗവാൻ തിരിച്ചത്. പക്ഷെ അതാണ് ഇപ്പൊ നമ്മള് ഇപ്പം പ്രഭു പറഞ്ഞ പോലെ തന്നെ അതെന്തായിട്ട് മാറ്റാണ് ചെയ്തത്? വേറെ രീതിയിലായിട്ട് തിരിഞ്ഞു. ഇപ്പൊ ഇതില് ഫസ്റ്റത്തെ വിഭാഗം പറയുന്നത് ആരാണ്? ബ്രാഹ്മണർ. ബ്രാഹ്മണർ ഏത് ഗുണത്തിലാണ് വരുന്നത്? സത്വഗുണത്തിലാണ് വരുന്നത്. സത്വഗുണാനികളാണ് ബ്രാഹ്മണർ. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ്? നമ്മള് സത്വഗുണത്തിന്റെ സ്വഭാവം അനുസരിച്ച് ബുദ്ധിശക്തി കൂടിയവരായിരിക്കും അവര്. അപ്പൊ അവർക്ക് പറഞ്ഞിരിക്കുന്നത് അവരുടെ കർമ്മം എന്തായിരുന്നു? മറ്റുള്ളവർക്ക് അറിവ് പ്രദാനം ചെയ്യുക, അവർക്ക് ജ്ഞാനം കൊടുക്കുക എന്നുള്ളതാണ് ബ്രാഹ്മണർക്ക് പറഞ്ഞിരിക്കുന്ന കർത്തവ്യം. അവരുടെ ഉത്തരവാദിത്തം എന്തായിരുന്നു? മറ്റുള്ളവർക്ക് അവരുടെ കർമ്മം എന്തായിരുന്നു? ജ്ഞാനം കൊടുക്കുക മറ്റുള്ളവർക്ക്. കാരണം പൊതുവെ സത്വഗുണ പ്രധാനികളായതുകൊണ്ട് തന്നെ അവർക്ക് ബുദ്ധിശക്തി കൂടിയവരാണ്. രണ്ടാമത്തെ വിഭാഗമാണ് ക്ഷത്രിയര്. ആ ക്ഷത്രിയര് ഏത് ഗുണത്തിലാണ് വരുന്നത്? രജോ ഗുണത്തിലാണ് വരുന്നത്. രജോ ഗുണത്തിലായത് വരുന്നത് കൊണ്ട് തന്നെ അവരാരായിരിക്കും? ഭരണാധികാരികളാണ്. അവര് ഭരണ ചുമതലയാണ് ആർക്കുണ്ടായിരുന്നത്? ക്ഷത്രിയന്മാർക്ക് ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ വിഭാഗമാണ് വൈശ്യർ. വൈശ്യര് മിക്സ് ആണ്. രജോ ഗുണവും തമോ ഗുണവും മിക്സ് ആയിട്ടാണ് ആരിൽ വരുന്നത്? വൈശ്യരിൽ വരുന്നത്. അവരതുകൊണ്ട് തന്നെ വ്യാപാരികളാണ് ആര്? വൈശ്യര് വരുന്നത്. നാലാമത്തെ വിഭാഗം ശൂദ്രര്, തൊഴിലാളി വിഭാഗമായിട്ടാണ് ഇവരെ പറയുന്നത്. അപ്പൊ ഈ 4 വർണ്ണങ്ങളെയും സൃഷ്ടിച്ചത് എങ്ങനെയാണ് പറഞ്ഞു നമ്മള്? ഗുണത്തിന്റെയും അതനുസരിച്ച് ആ ഗുണത്തിനനുസരിച്ചാണ് നമ്മുടെ കർമ്മം വരുന്നത്, നമ്മുടെ സ്വഭാവം വരുന്നത്, ആ കർമ്മങ്ങൾ വരുന്നത്. അതനുസരിച്ച് നമ്മുടെ സ്വഭാവം വരുന്നു. അപ്പൊ ഇതിന്റെ ബേസിലാണ് എന്ത് വരുന്നത്? ഈ വിഭജനം വന്നത്. അതനുസരിച്ചാണ് ഭഗവാനായൊരു വിഭജനം നടത്തിയത്. പക്ഷെ ഭഗവാൻ ഒരിക്കലും ഇതിന്റെ
കർത്താവല്ല എന്നുള്ളതും കൂടി ഭഗവാൻ ഇവിടെ പറയാണ്. നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മ ഭീർനാസ പത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല, എന്നെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നുമില്ല. ഇതും നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, ഭഗവാനെ കുറിച്ച്. അതായത് ഭഗവാൻ ചെയ്ത ഓരോ പ്രവർത്തികളുടെ ഫലമായിട്ടാണ് ഭഗവാന് പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാൻ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാന് ഒരു വിധത്തിലുള്ള കർമ്മങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാന് കർമ്മഫലേച്ഛയുമില്ല, എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ഈ ഒരു സത്യം മനസ്സിലാക്കിയവർക്കും എന്തുണ്ടാവുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. അതായത് ആ കർമ്മത്തിന്റെ ഫലങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. അതായത് വീണ്ടും അവർക്ക് എവിടെ വരേണ്ടി വരില്ല, അപ്പോ ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടതായിട്ട് വരില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും അനുഭവിക്കുന്ന സ്ഥലം ഏതാണ്, ഭൗതിക ലോകാണ്. ഈ ഭൗതിക ലോകത്തിലാണ് നമ്മളെല്ലാം അനുഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങളായാലും ചീത്ത കർമ്മങ്ങളായാലും അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അത് നമ്മൾ എവിടെ അനുഭവിക്കുക, ഈ ഭൗതിക ലോകത്ത്. അതുകൊണ്ടാണ് നമ്മൾ ബന്ധിക്കുക എന്ന് പറയുന്നത്. ഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ ബന്ധിക്കുന്നു എന്ന് പറയുന്നതിന്റെ കാരണം ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഭഗവാൻ പറയുന്നുണ്ട് 15ാമത്തെ അധ്യായത്തിലൊക്കെ എന്താ പറയുന്നത്, അതൊരു ദുഃഖാലയമാണെന്നാ പറയുന്നത് ഭൗതിക ലോകം. ഈ ഭൗതിക ലോകത്തിൽ അപ്പൊ നമുക്ക് എന്താണ്, ദുഃഖമുള്ള സ്ഥലത്ത് എപ്പോഴും നമുക്ക് ബന്ധനാണ് വരുന്നത് അല്ലെ. അതുകൊണ്ടാണ് ബന്ധിക്കുക എന്ന് പറയുന്നത് അവിടെ. അപ്പൊ ഈ കർമ്മങ്ങള് ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാന് കർമ്മത്തിന്റെ ഫലേച്ഛയുമില്ല. ഈ സത്യം മനസ്സിലാക്കിയവർക്കും എന്ത് സംഭവിക്കുന്നില്ല, ഈ കർമ്മഫലങ്ങൾ അവരെ ബന്ധിക്കുന്നില്ല. അതായത് അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ് ഭഗവാൻ. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന ത്വത്തദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം, അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചും അറിയുക. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് ജ്ഞാനോപദേശം നൽകാൻ കഴിവുണ്ട്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, ആ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമുക്ക് ഇപ്പൊ ഭഗവാനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ, നമുക്കത് എങ്ങനെയാണ് ശാസ്ത്രങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്കൊരു ഗുരുവിന്റെ സഹായം വേണം. നമ്മൾ പറഞ്ഞു, നമ്മൾ തന്നെത്താനെ നമ്മളെ ബുദ്ധിക്ക് അനുസരിച്ച് ഇതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്ക് നല്ല അറിവുണ്ടാവും, നമുക്ക് നല്ല നോളജ് ഉണ്ടാവും, നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനൊക്കെ സാധിക്കുന്നുണ്ടാവും. പക്ഷെ ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം, നമുക്കൊരു ഗുരുവിന്റെ സഹായം അവിടെ ആവശ്യമാണ്. ഒരു ഗുരുവിലൂടെ മാത്രമാണ് നമുക്കത് തത്വത്തിൽ, അതായത് ശരിയായ രീതിയിൽ അത് നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് അതേ രീതിയിൽ നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ നമുക്കൊരു ഗുരുവിന്റെ സഹായം നമുക്ക് ആവശ്യമാണ്. ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ആ സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. സത്യം എന്ന് പറയുന്നത് ആരാണ് ഇവിടെ, ഭഗവാനാണ് അല്ലെ. ആ ഭഗവാനെ, പരമസത്യമായ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾക്ക് ആര് വേണം, നമുക്കൊരു ഗുരു വേണം. ആ ഗുരു എങ്ങനെ ആയിരിക്കണം, ആ ഗുരു സാക്ഷാത്കാരം ലഭിച്ച ഒരാൾ, സത്യം കണ്ടറിഞ്ഞിരിക്കുന്നതിൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം നൽകാൻ കഴിവുണ്ട്. ആ ഗുരു എങ്ങനെ ആയിരിക്കണം, ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയായിരിക്കും. അതായത് ആദ്യം ആ സാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി എന്ന് വെച്ചാൽ ഭഗവാനെ കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കും ആ ഗുരു. ആ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്, ആ ജ്ഞാനം നൽകാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ കുറിച്ച്, നമ്മളൊരു വ്യക്തിയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയാലാണ് നമുക്ക് അടുത്ത ആൾക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുക, അല്ലാതെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ ആ ഗുരു എന്ന് പറയുന്നത് എന്താണ്, ഭഗവാനെ അറിഞ്ഞ വ്യക്തിയായിരിക്കും. എങ്കിൽ മാത്രമേ ആ ഗുരുവിന് ആ ഒരു ജ്ഞാനം പകർന്നു തരാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ നമ്മൾ ആ ഗുരുവിൽ നിന്ന് എങ്ങനെയായിരിക്കണം അറിയേണ്ടത്, അദ്ദേഹത്തെ സേവിച്ച് അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കണം. നമ്മള് ആ ഗുരുവിൽ നിന്ന് ഗുരുവിനോട് വിനയത്തോടെ ആയിരിക്കണം ഗുരുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചറിയേണ്ടത്. കാരണം ഗുരു എന്ന് പറയുന്നത് ആരാണ്, നമ്മൾ ഈ കാണുന്ന ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷത്തിൽ കാണുന്ന ഭഗവാനാണ് ഗുരു, ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. അപ്പൊ ഒരു ഗുരുവിന് അത്രയും ബഹുമാനത്തോടെ ആയിരിക്കണം നമ്മൾ ഗുരുവിനെ സമീപിക്കേണ്ടത്. അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയേണ്ടതാണ്. നമുക്കറിയാം, പണ്ട് ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് സേവിച്ച് അവര് ആ ഗുരുവിനും വേണ്ടത്, അല്ലെങ്കിൽ ഗുരുവിന്റെ പത്നിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ ഒരു രീതിയിലായിരുന്നു നമ്മൾ ആ വിദ്യാഭ്യാസമൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, ആ ഗുരുവിൽ നിന്ന് നമ്മൾ ആ അറിവ് നേടാനായിട്ട് ശ്രമിക്കേണ്ടത്.
അപ്പൊ ഒരു ഗുരു അത്യാവശ്യമാണ്, ആധ്യാത്മിക ജ്ഞാനം നേടാനായിട്ട് ഒരു ഗുരു ആവശ്യമാണെന്ന് നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരാണ്. ഇവിടെ ഭഗവാൻ അതേപോലെ തന്നെ ഭഗവാൻ അറിയാത്തതായിട്ട് യാതൊന്നുമില്ല. എല്ലാ വേദങ്ങളും എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാന് അറിയാത്തതായിട്ട് യാതൊന്നുമില്ല. എന്നിട്ടും ഭഗവാൻ ആരെ സ്വീകരിച്ചു? ഒരു ഗുരുവിനെ സ്വീകരിച്ചു. ഭഗവാന്റെ ഗുരു ആരാണ്? സന്ദീപനി മഹർഷി. സന്ദീപനി മഹർഷിയിൽ നിന്ന് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാനായ അറിവ് മുഴുവൻ നേടാനായിട്ട് ഭഗവാൻ ആ ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. ഇവിടെ അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചു. അപ്പൊ അതിനുശേഷമാണ് അർജുനന് ആ ജ്ഞാനം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾക്കൊരു ഗുരുവിലൂടെയാണ് നമുക്ക് ഈ ഒരു ജ്ഞാനം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്കൊരു ഗുരു, ആധ്യാത്മിക ജ്ഞാനം മനസ്സിലാക്കണമെങ്കിൽ, നേടണമെങ്കിൽ നമുക്കൊരു ഗുരു ആവശ്യമാണ്. നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ, ഈ മെറ്റീരിയൽ ലൈഫില് നമ്മൾ സ്കൂളിൽ പോയിട്ട് ഇപ്പൊ അച്ഛനും അമ്മയല്ല നമ്മളെ പഠിപ്പിക്കും. നമ്മള് സ്കൂളിൽ പോയിട്ട് ആ സ്കൂളിൽ ചേർന്ന് ഒരു ടീച്ചർ നമ്മളെ പഠിപ്പിച്ച് നമുക്ക് ആ ഒരു നമ്മൾ ഗൈഡ് ചെയ്യുന്നത് അനുസരിച്ചാണ് നമ്മൾ പോകുന്നത്, അല്ലെ? അതേപോലെ തന്നെ അപ്പൊ ആധ്യാത്മികമായ കാര്യങ്ങൾ, അതീന്ദ്രിയമായ കാര്യങ്ങളാണ് നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതറിയണമെങ്കിൽ നമുക്ക് ആര് വേണം? നമുക്ക് അവിടെയും ഒരു മാർഗനിർദ്ദേശം ആവശ്യമാണ്. അങ്ങനെ ഒരു ഗുരുവിന്റെ കീഴിലായിരിക്കണം നമ്മൾ ഇത് അറിയാനായിട്ട് ശ്രമിക്കേണ്ടത്. അജ്ഞശ്രാശ്രദ്ധാനശ്ച സംശയാത്മാവിനശ്യതി നായം ലോകോസ്തി നാ പരോ നാ സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ഇനി ഈ ധർമ്മശാസ്ത്രങ്ങളെ ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ആ ഒരു ജ്ഞാനം നേടാൻ ശ്രമിക്കേണ്ടതെന്ന്. ഇനി ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക് അല്ലെങ്കിൽ അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവുന്നില്ല? ഈശ്വരാവബോധം ലഭിക്കില്ല. അവർ അധപതിച്ചു പോകും. സംശയാലുവായ ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഒരിക്കലും എന്ത് ലഭിക്കുന്നില്ല? സന്തുഷ്ടി ലഭിക്കുന്നില്ല. അപ്പൊ ഈ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്ന അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് ഒരിക്കലും ഈശ്വരാവബോധം ലഭിക്കില്ല. അവർ അധപതിച്ചു പോകും. അവർക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഒരിക്കലും എന്ത് കിട്ടില്ല? സന്തുഷ്ടി ലഭിക്കില്ല. യോഗ സന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അല്ലയോ ധനഞ്ജയ, ഇവിടെ എന്താ പറയുന്നത്? തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ, കർമ്മഫലങ്ങളൊക്കെ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. എപ്രകാരമാണോ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുന്നത്, അല്ലെ, ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്, എന്റെ പരമമായ ധർമ്മം എന്താണ്? ഭഗവത് സേവനമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ എപ്പോഴാണ് ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്, അല്ലാതെ എനിക്ക് ഈ ഭൗതിക ലോകത്തില് എന്റെ ഇന്ദ്രിയ സംതൃപ്തിയല്ല എന്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യും? ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് ആധ്യാത്മിക ജ്ഞാനം നേടി അദ്ദേഹത്തിന്റെ സംശയങ്ങളെല്ലാം നീങ്ങും. അപ്പോ യഥാർത്ഥ ആത്മാവിൽ സ്ഥിതി ചെയ്യും. അപ്രകാരം ചെയ്തു കഴിഞ്ഞാലോ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. കാരണം അയാള് ശരിയായ രീതിയിൽ തത്വത്തിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ വ്യക്തിയാണ്. പിന്നെ തന്റെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണ് എന്നുള്ളതും ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും ആ വ്യക്തി എന്ത് ചെയ്യും? ഭഗവത് സേവനം ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് വരുന്നില്ല? ചെയ്യുന്ന കർമ്മഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. കർമ്മഫലങ്ങൾ ബാധിച്ചില്ലെങ്കിൽ എന്തുണ്ടാകുന്നില്ല? പുനർജന്മം ഉണ്ടാകുന്നില്ല. ഈ ഭൗതിക ലോകത്തില് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് ആ വ്യക്തിക്ക് വരുന്നില്ല. തസ്മാദ് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയായോഗാത്മാതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഇവിടെ എന്താ പറയണത്? അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ, അർജുനന് സംശയം ഉണ്ടായത്. ഇപ്പൊ അർജുനന് ഭഗവാൻ എന്ത് ജ്ഞാനം കൊടുക്കാണ്, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു, ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഓരോരോ ജ്ഞാനായിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അജ്ഞാനം മാറിക്കൊണ്ടിരിക്കുകയാണ് അർജുനന്റെ. അപ്പൊ പറയാണ്, നിന്റെ അജ്ഞാനം കൊണ്ടുണ്ടായ നിന്റെ സംശയങ്ങള് ഇപ്പൊ എന്ത് ചെയ്യാൻ? ജ്ഞാനത്തിന്റെ വാള് കൊണ്ടറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേൽറ്റ് യുദ്ധം ചെയ്യോ. നീ
യോഗാനിഷ്ഠനാകുമെന്ന് പറയാണ്. അതായത് നമ്മൾ യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാനായിട്ട് കണക്ട് ചെയ്യാന്ന്. അപ്പൊ നിഷ്ഠയോടുകൂടി ഭഗവാനായിട്ട് കണക്ട് ചെയ്യാം. അതായത് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ഫലം ആഗ്രഹിക്കാതെ, ഫലം ഇല്ലാതെ യോഗാനിഷ്ഠനായിട്ട് എന്ത് ചെയ്യാ, കർമ്മം ചെയ്യാ. നീ എഴുന്നേറ്റ് നീ യുദ്ധം ചെയ്യൂ. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? നിന്റെ അജ്ഞാനമെല്ലാം മാറി ജ്ഞാനം നേടി, ആ ജ്ഞാനത്തിലൂടെ നിനക്ക് എന്നെ കുറിച്ച് മനസ്സിലായി. എന്നെ കുറിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ ഞാനുമായിട്ട് കണക്ട് ആയിക്കൊണ്ട്, അതായത് എന്നുമായിട്ട് യോഗം ചേർന്നുകൊണ്ട് എന്നായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യണം? പ്രവർത്തികൾ ചെയ്യുക. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്ത് എന്തുണ്ടാവില്ല? ആ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. നീ യുദ്ധം ചെയ്യൂ. കാരണം യുദ്ധം ചെയ്ത് അതിന്റെ ഫലം അപ്പൊ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെല്ലാം മാറ്റി ജ്ഞാനത്തിന്റെ വാള് കൊണ്ട് അറുത്ത് നീ എന്ത് ചെയ്യാ? യോഗാനിഷ്ഠനായിട്ട് എനിക്കായി സമർപ്പിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യൂ. അപ്പൊ നിനക്ക് എന്തുണ്ടാവില്ല? കർമ്മബന്ധനങ്ങളിൽ നീ പെട്ടുപോകില്ല എന്ന് അർജുനനോട് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. ആരും ഇല്ല ഇവിടെ ക്ലാസ്സിൽ. 3-5-6 പേരെ കാണുന്നുള്ളൊരു. ബാക്കിയൊക്കെ പോയോ? വീഡിയോ ഓഫ് ചെയ്ത് വെച്ച് ആരെയും കാണുന്നില്ല. ഹരേ കൃഷ്ണ. എല്ലാരും ഉണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ചോദ്യം ചോദിക്കുന്നത് അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. അതോ ഞാൻ മാത്രമാണ് അവിടെ ഉള്ളതെന്ന് അറിയാനാണ് ചോദിക്കുന്നത് ഇടയ്ക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക് ആദ്യം. അർജുനന് മുമ്പ് ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്? സൂര്യദേവനായ വിവസ്വാന്. സൂര്യദേവനായ വിവസ്വാനാണ് ഉപദേശിച്ചു കൊടുത്തത് അല്ലെ. ശിഷ്യ പരമ്പരയിൽ ആദ്യത്തെ 3 പേര് ആരൊക്കെയായിരുന്നു? ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ആദ്യം ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു അല്ലെ. തനേ ബ്രഹ്മഹൃദയ ആദി കവിയെ എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മാവിന് ഹൃദയത്തിലാണ് ജ്ഞാനം കൊടുത്തത്. ഭാഗവതത്തിൽ പറയുന്നത് അങ്ങനെയാണ്. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ ആദ്യം ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. അതിനുശേഷം ആർക്ക് പറഞ്ഞു കൊടുത്തു? മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദന്, അത് കഴിഞ്ഞിട്ട് വ്യാസമഹർഷിക്ക്. അങ്ങനെയാണ് ആ ഒരു പരമ്പര വരുന്നത്. വ്യാസമഹർഷിയാണ് പിന്നെ എന്ത് ചെയ്യുന്നത്? മഹാഭാരതവും ഇതൊക്കെ രചിക്കുന്നത് അല്ലെ. വിവസ്വാൻ മനു ഇക്ഷാകു എന്ന് പറയുന്നതോ അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ടല്ലോ. അല്ല, അത് പരമ്പര, ഗുരുപരമ്പര പറയാണത്. ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അത് നഷ്ടപ്പെട്ടു പോയതിനു ശേഷം വീണ്ടും തുടങ്ങല്ലേ. അത് നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നല്ലോ. അർജുനന് ഭഗവത്ഗീത ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു എന്നാ പറയുന്നത്. ഇത് നമ്മൾ പറഞ്ഞാല് ആ ഒരു ജ്ഞാനം പറഞ്ഞു. ഗുരുശിഷ്യ പരമ്പരയിൽ ആദ്യത്തെ 3 പേര്. ഫസ്റ്റ് ഭഗവാനാണ് ഉണ്ടായത്. ഭഗവാൻ അതിനുശേഷം ആ ജ്ഞാനം ആർക്ക് കൊടുക്കാണ്? വേദങ്ങള്. ഭഗവാന്റെ സൃഷ്ടിയാണ് വേദങ്ങള്. ആ വേദങ്ങൾ ആദ്യം ഭഗവാൻ കൊടുക്കുന്നത് ബ്രഹ്മാവിനാണ്. അങ്ങനെ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? മിത്രവുമാണ്. അതുകൊണ്ടാണ് അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെ എന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്താണ്? നിനക്ക് ഓർമ്മിക്കാൻ പറ്റില്ല, എനിക്കെല്ലാം ഓർമ്മിക്കാം. എനിക്ക് നിനക്ക് എണ്ണമറ്റ ജന്മങ്ങളുണ്ട്, നിനക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. എനിക്കും നിനക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയി, നിനക്ക് അത് ഓർക്കാൻ സാധിക്കുകയില്ല, എനിക്ക് അത് പറ്റും. ഭഗവാന് ജനനവും മരണവും ഇല്ല, എനിക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കും. കാരണം എന്റെ അതീന്ദ്രമായ ശരീരത്തിന് നാശമില്ല. യുഗം തോറും ആദ്യമവും അതീന്ദ്രമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. നമ്മളെ പ്രോബ്ലം, നമ്മള് ശരീരം മാറുന്നതോടുകൂടി, ജീവാത്മാവ് ആ ശരീരം മാറുന്നതോടുകൂടി നമ്മളെ ഓർമ്മ മുഴുവൻ നശിച്ചു പോകും അല്ലെ. നമ്മള് കഴിഞ്ഞ ജന്മത്തിൽ എന്താണെന്ന് നമുക്കറിയില്ല. നമുക്കത് ഓർമ്മയുണ്ടെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോ നമ്മളൊരു മനുഷ്യനല്ലാന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് ഇതൊക്കെ ഓരോ ജന്മത്തിലെയും ഓർമ്മയുണ്ടെങ്കിൽ നമ്മൾ കൂടി ഇരിക്കുമ്പോ എന്തായിരിക്കും സ്ഥിതി? നമുക്ക് ഈ ജന്മത്തിൽ ഒരു കുടുംബമുണ്ട്, മനുഷ്യ ജന്മത്തില്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ വേറൊരു വില പൂച്ചയായിരുന്നെങ്കിൽ പൂച്ച ഫാമിലി ഉണ്ടാവും നമുക്ക്. അങ്ങനെ ഓരോ ജന്മത്തിലും നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മളെ സ്ഥിതി? മാറുന്നതോടുകൂടി നമ്മൾ ഓർമ്മ നശിച്ചു പോകാണ്. നല്ലതാണ് മാതാജി ചിരിക്കരുന്നത് ആലോചിക്കുമ്പോ അല്ലെ. നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ നമുക്കറിയില്ല 84 ലക്ഷം ജീവിഗണങ്ങളിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് ജന്മം എടുക്കാം
അല്ലെ? നമുക്ക് മനുഷ്യനായിട്ട് തന്നെ എടുക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ചിലപ്പോ നമ്മൾ കഴിഞ്ഞ ജന്മം മനുഷ്യനായിരിക്കാം, അപ്പോഴും നമുക്ക് എന്താണ്, കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് അവിടെ ഒരു കുടുംബം, ഈ ജന്മത്തിൽ നമുക്ക് വേറെ ഒരു, അപ്പൊ നമുക്ക് തന്നെ ആകെ കൺഫ്യൂഷൻ ആവും. അപ്പൊ നമ്മളെ അവസ്ഥ എന്താണ്, നമ്മളെ ഈ ഒരു ശരീരം മാറുന്നതോട് കൂടി ആ ഓർമ്മ മുഴുവൻ നമ്മൾ ഇല്ലാതാകും. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാൻ ഈ ഒരു പ്രോബ്ലം വരുന്നില്ല, ഭഗവാന്റെ ശരീരം മാറുന്നില്ല, ഭഗവാൻ അതീന്ദ്രിയനാണ്. അതുകൊണ്ട് ഭഗവാന് എല്ലാതും ഓർക്കാനായിട്ട് സാധിക്കും, നമുക്കിതൊന്നും ഓർക്കാൻ സാധിക്കില്ല. അന്നും അർജുനൻ ഉണ്ടായിരുന്നു, ഭഗവാൻ ഉണ്ടായിരുന്നു, പക്ഷെ വേറെ ഏതോ പേരിലായിരുന്നു, വേറെ ഏതോ രൂപത്തിലായിരുന്നു. പക്ഷെ അർജുനൻ അത് അറിയുന്നില്ല, ഭഗവാൻ അത് അറിയുന്നുണ്ടെന്ന് മാത്രം. അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം ഏതാണ്? ഇല്ല, 6ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ അവതാരത്തെ പറ്റി പറഞ്ഞ, എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും ആദിമവും അതീന്ദ്രിയമായ രൂപത്തില് ഞാൻ അവതരിക്കുന്നു. അചോപി സന്നിവ്യായാത്മാ ഭൂതാനാമീശ്വരി പിസൻ പ്രകൃതി സ്വാമതിഷ്ഠായ സംഭവ്യാമാത്മമായ. അതാണ് പറയുന്നത്, എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല. 6ാമത്തെ ശ്ലോകമാണ് ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നത്. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? ക്ഷയം നേരിടുമ്പോ, അധർമ്മം തഴച്ചു വളരുമ്പോ ഭഗവാൻ അവതരിക്കുമ്പോ, അധർമ്മം നടക്കുന്നു കണ്ട ഭഗവാൻ അപ്പൊ അവിടെ അവതരിച്ചിരിക്കും. കലിയുഗത്തിൽ ഭഗവാൻ അവതരിക്കും അല്ലെ? ഇനി ഭഗവാൻ വരുന്നുണ്ട് കലിയുഗത്തിൽ. എപ്പോഴാണ്? കലിയുഗത്തിന്റെ അവസാനം. കലിയുഗത്തിന്റെ അവസാനം എത്തുമ്പോ എല്ലാ ഭരണകർത്താക്കളും കള്ളന്മാരാകുന്ന പറയുന്നത്. അപ്പൊ ഭഗവാൻ അവതരിക്കും. ആരായിട്ട് അവതരിക്കുന്നത്? കൽക്കിയായിട്ട് ഭഗവാൻ അവതരിക്കും. അച്ഛന്റെ പേരൊക്കെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും ഉണ്ടാവില്ല അപ്പോൾ, കാരണം ഇനി അല്ലെങ്കിൽ ഇനിയും ജന്മെടുത്ത് വരണമെങ്കിൽ ആ സമയത്ത് ഉണ്ടാകാം, പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഭഗവാൻ അവതരിക്കുന്നു പറഞ്ഞു. ഇനി എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്? അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. 3 കാര്യങ്ങളെ പറഞ്ഞ്, ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ രക്ഷിക്കാൻ. ഇതില് ഏറ്റവും കൂടുതൽ നമുക്ക് എന്താ തോന്നുന്നത്, ഭഗവാൻ എന്തിനായിരിക്കും അവതരിക്കുന്നത്? ഭക്തന്മാരെ ഞാൻ ഭഗവാൻ ആരാണ്? ഭഗവാന് ചെയ്യാൻ സാധിക്കാത്തായിട്ട് വല്ലതും ഉണ്ടോ? അപ്പൊ ഭഗവാന്റെ ഒരു സുദർശനക്രം വിട്ടു കഴിഞ്ഞാലും ഭഗവാൻ എല്ലാവരും വധിക്കണമെങ്കിൽ ഭഗവാൻ അവതരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഭഗവാൻ എന്തിനാണ് ശരിക്കും അവതരിക്കുന്നത്? ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്, ഭക്തന്മാരെ മുന്നിൽ ലീലകൾ ചെയ്യും. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് ഇത്രയും ആഹ്ലാദത്തോടെ ആനന്ദത്തോടെ പറയുന്നത് കൊണ്ടാണ്, ഭഗവാന്റെ ലീലകൾ അത്രയും ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടാണ്, ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്, ആ ഭക്തന്മാരെ ആ ഒരു ആനന്ദം, നമുക്ക് അതൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം, അപ്പൊ ആ ഒരു ഭക്തന്മാരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനായിട്ട് ഭഗവാൻ വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികൾ ആരെങ്കിലും അയച്ചാൽ മതി, അല്ലെങ്കിൽ ഭഗവാന്റെ സുദർശനക്രം മാത്രം മതിയല്ലോ, വേറെ ഒന്നിന്റെ ആവശ്യമില്ല അല്ലെ? തപ്പെന്ന് പറഞ്ഞിട്ട് എല്ലാം ചെയ്ത ആൾ പോയിക്കോളും അങ്ങോട്ട് സുദർശനക്രം തിരിച്ച്. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നത് എന്തിനാണ് ശരിക്കും? ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്. കാരണം ഭഗവാന്റെ ലീലകൾ നമുക്കറിയാലേ, ഭാഗവതം മുഴുവനും ഭഗവാനെ കുറിച്ച് പറയുന്നത് അതാണ്, ഭഗവാന്റെ ലീലകൾ പറയുന്നത്. അപ്പൊ നമുക്കത് പറയാൻ കിട്ടുന്നതുകൊണ്ടാണ്, ഭഗവാൻ ഇങ്ങനെ അവതരിച്ച ഓരോ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ്. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നത് ഭക്തന്മാരെ രക്ഷിക്കാനും, ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. അതില് ഏറ്റവും കൂടുതൽ ആ കാരുണ്യം ആരോടാണ്? ഭക്തരോട് തന്നെയാണ്. ഭക്തവത്സലനാണ് ഭഗവാൻ. പിന്നെ കലിയുഗത്തിലുള്ള ഭഗവാന്റെ രഹസ്യാവതാരം ഏതാണ്? ചൈതന്യ മഹാപ്രഭു. 4 വർണ്ണങ്ങൾ ഏതെല്ലാമാണ്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വർണ്ണങ്ങൾ തിരിച്ചിരിക്കുന്നത്? ബ്രാഹ്മണൻ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണകർമ്മങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തി, ത്രിഗുണങ്ങളും കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ, കർമ്മവിഭാഗ ഗുണത്തിന്റെയും അതനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ, ഗുണകർമ്മ വിഭാഗ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഭജനം വന്നിരിക്കുന്നത്. 34ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഒരു ഗുരുവിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുള്ളൂ. ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ഈ ഒരു ജ്ഞാനം നേടേണ്ടത് എന്നാണ് 34ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. കാരണം നമുക്കൊരു ആധ്യാത്മിക ജ്ഞാനം എന്താണോ അതിൽ പറഞ്ഞിരിക്കുന്നത് നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ, അത് ഗ്രഹിക്കണമെങ്കിൽ നമുക്ക് ആര് വേണം? നമുക്കൊരു ഗുരു വേണം. അല്ലെങ്കിൽ നമ്മളൊരു തെറ്റായിട്ടുള്ള അറിവായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലൂടെ നമ്മൾ ഗ്രഹിക്കുന്നത് തെറ്റായ രീതിയിലാകാം. അപ്പൊ ഒരു ഗുരുവിലൂടെ മാത്രമാണ്, ആ ഗുരു പരമ്പരയിലൂടെ വരുന്ന ആ ഗുരുവിലൂടെ ആയിരിക്കണം നമ്മളൊരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. ആ ഗുരു എങ്ങനെയായിരിക്കണം? ആ ജ്ഞാനം നേടിയ വ്യക്തി ആയിരിക്കണം. അതായത് ആ സത്യം മനസ്സിലാക്കിയ വ്യക്തി, ആ പരമസത്യത്തെ അറിഞ്ഞ വ്യക്തി ആയിരിക്കണം. അറിഞ്ഞ വ്യക്തിക്കാണ് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ, അല്ലെ? ആ പരമസത്യത്തെ അറിഞ്ഞ വ്യക്തി ആയിരിക്കണം ഗുരു. ആ ഗുരുവിലൂടെ ആയിരിക്കും നമ്മൾ ആ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത് എന്നാണ് 34ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ നമ്മൾ ഇന്ന് പറഞ്ഞതില്? മാതാജി ഹരേ കൃഷ്ണ. ആ പ്രാർത്ഥന ഒന്നിട്ടേക്ക് ഗ്രൂപ്പിൽ, പ്രാർത്ഥന തുടക്കം ചൊല്ലുന്നതോ? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുമ്പോൾ പ്രാർത്ഥനയില്ലേ? മനസ്സിലായി. അതായത് പഞ്ചതത്വ മന്ത്രം അല്ലെ? ജയ് ശ്രീ കൃഷ്ണ. അതിടാം. ക്ലാസ് മിസ്സായവർക്ക് ഈ യൂട്യൂബിന്റെ ലിങ്ക് വഴിയും ഈ ക്ലാസ് കേൾക്കാൻ പറ്റും അല്ലേ? പറ്റും. ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുമല്ലോ, നമ്മളെ ലൈവ് പോസ്റ്റ് ചെയ്യും ഗ്രൂപ്പില്. അപ്പൊ അതിൽ കൂടെ നമുക്ക് മിസ്സായവർക്കും കേൾക്കാം, ഒന്നും കൂടി കേൾക്കണമെങ്കിൽ അങ്ങനെയും കേൾക്കാം. ഇപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഭാഗം മാത്രം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ലൈവ് ഓഫ് ചെയ്യാറ്. അതും കിട്ടും നമുക്ക് കേട്ടോ. അപ്പൊ കിട്ടും.